ബീഹാറിൽ തന്നെ ആദ്യത്തെ കോവിഡ് ബാധിതയാണ് അങ്ങ് എന്ന് കേൾക്കാനിടയായി. അതുകൊണ്ടാണ് അങ്ങയുമായി ബന്ധപ്പെടാനായിട്ട് ഇടയായത്. പ്രേക്ഷകർക്ക് ഏതെങ്കിലും തരത്തിൽ അങ്ങയുമായിട്ടുള്ള ഇന്റർവ്യൂ പ്രയോജനപ്രദമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ന് ഇങ്ങനെ ഈ ഇന്റർവ്യൂ നടത്താൻ ഇടയാകുന്നത്. താങ്കള് കോവിഡ് ബാധിതയായ ശേഷം ഐസൊലേഷനിലായിരുന്നിരിക്കുമല്ലോ, ഒറ്റപ്പെട്ട ഒരു മുറിയിൽ അടയ്ക്കപ്പെട്ട് കാണുമല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ഈ കോവിഡ് 19 ലക്ഷണങ്ങള് എത്ര വേദനാജനകമായിരുന്നു, അല്ലെങ്കിൽ എത്ര പ്രയാസകരമായിരുന്നു? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അസുഖം വരുന്നതിന് 4 ദിവസം മുമ്പ് അറിയില്ല, അതിന് മുമ്പ് ഉണ്ടായിരുന്നോ എന്നറിയില്ല. കാരണം എന്റെ മൂത്ത മകൻ ഇറ്റലിയിൽ നിന്ന് വന്ന് അവൻ വന്നു കഴിഞ്ഞൊരു 10-15 ദിവസം കഴിഞ്ഞാണ് എനിക്ക് ഇങ്ങനെ ക്ഷീണവും പനിയൊക്കെ, വീട്ടിൽ തന്നെ വളരെ ക്ഷീണവും പനിയും പിന്നെ ചുമയും ലൂസ് മോഷനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ വേദനാജനകം എന്ന് പറയുമ്പോൾ വളരെ ക്ഷീണം എനിക്ക് തോന്നിയോണ്ടാണ് ഞങ്ങൾ ചെക്ക് ചെയ്യാൻ പോയത്. കാരണം പിന്നെ മോൻ ഇങ്ങനെ ഇച്ചിരി വന്ന സ്ഥിതിക്ക് അവന് സിംപ്റ്റംസ് ഒന്നും ഇല്ലായിരുന്നെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ പോവായിരുന്നു. അപ്പൊ അവിടെ ചെന്ന ശേഷം ബീഹാറിന്റെ അവസ്ഥയാണല്ലോ, അപ്പം എനിക്ക് ഇരിക്കാൻ പോലും ഒരു സ്ഥലം തന്നില്ല. ഒരു മണിക്കൂറോളം ഞാൻ നിൽക്കുകയായിരുന്നു, എനിക്ക് വയ്യ ഇരിക്കണം ഇരിക്കണം എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഒരു രോഗിയുടെ അടുത്ത് തന്നെ ഇരുത്തി, എമർജൻസിയിൽ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പൊ എനിക്ക് പനിയൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പം എനിക്ക് വളരെ ക്ഷീണം തോന്നി, ഭയങ്കര ക്ഷീണം, കൈകാലൊക്കെ തളർന്നു പോകുന്നതല്ലേ. അപ്പൊ പക്ഷെ ഇത് കോവിഡ് ആയിരിക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചല്ല, സാധാരണ ഒരു പനി ആയിരിക്കും എന്ന് വിചാരിച്ചാണ് നമ്മൾ പോയി അവിടെ ചെക്ക് ചെയ്തത്. അതാണ് ഇതിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഐസൊലേഷനിലായി കഴിഞ്ഞപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടോ, അങ്ങനെ പ്രത്യേകമായിട്ട് പ്രയാസം ഉണ്ടായോ? ഐസൊലേഷനിൽ കയറിയ ശേഷം എനിക്ക് കുറച്ച് അല്പം അസ്വസ്ഥത കൂടി, പിന്നെ ശ്വാസംമുട്ടൽ ഉണ്ടായിരുന്നു. 2 രാത്രികള് ശ്വാസംമുട്ടൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് ഇതിന്റെ ശ്വാസം മുട്ടലാകുന്നു എനിക്ക് അന്നൊന്നും ഇത്ര വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലായിരുന്നു. ഞാൻ വെച്ച് എന്താ എനിക്ക് ശ്വാസം എടുക്കുക, കിടക്കുമ്പോ ഞാൻ വെച്ചു ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവുന്ന ഓർത്ത്. പിന്നെ എനിക്കൊരു വയ്യാണ്ടായി, പിന്നെ ഞാൻ എഴുന്നേറ്റ് നടന്ന് ഭൂമിക്കിടക്ക് എങ്ങനെ നടന്നു, ആരും എടുത്തു വരുന്നില്ലല്ലോ. അപ്പഴാണ് എനിക്ക് ഞാൻ പിന്നെ എന്റെ പേരൻസിനെയും എന്റെ ഹസ്ബൻഡിനെയും ഒക്കെ വിളിച്ചു പറഞ്ഞു എനിക്കിങ്ങനെ ശ്വാസം മുട്ടലുണ്ട്. അവരോട് പറയാനും പേടിയാണ്, അവരും ഭയക്കുമല്ലോ. അപ്പൊ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ആരോട് പറയും, എന്തെങ്കിലും സംഭവിച്ചാൽ എന്താകും എന്നൊരവസ്ഥ, ഒരു ഭയം, ഭീതി എന്റെ മനസ്സിലുണ്ടായി. ഈ ഒറ്റപ്പെടൽ കാലഘട്ടത്തില് താങ്കളുടെ മാനസിക സ്ഥിതി പൊതുവെ എങ്ങനെയായിരുന്നു? ഒരുപാട് ഭീതിജനകമായിരുന്നു? ഭീതിജനകം എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒറ്റയായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരു മനുഷ്യരുടെയും നമ്മൾ കാണുന്നില്ല, ഡോക്ടേഴ്സും നേഴ്സസും പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞ ശേഷം അവരുടെ ആറ്റിറ്റ്യൂഡ് പൂർണ്ണമായും മാറുമല്ലോ, അത് നാച്ചുറൽ ആണല്ലോ, എല്ലാവർക്കും മരണ ഭീതികളല്ലേ. അപ്പം അവരൊന്നും അടുത്തോട്ട് വരുന്നില്ല, എന്നെ കാണുമ്പോഴത്തേക്ക് ഓടി അകലുന്നു, അതൊക്കെ കാണുമ്പോൾ. പിന്നെ ഫുഡ് കൊണ്ട് തരുന്ന രീതിയും, ഒരാള് വേറൊരു ട്രെയിൽ വെച്ച്, പിന്നെ വേറൊരു ട്രെയിൽ വെച്ച്, പിന്നെ ഒരു ട്രോളിക്കകത്ത് വെച്ച് അത് നമ്മുടെ റൂമിലേക്ക് എത്തുമ്പോഴത്തേക്കും തണുത്ത്, പിന്നെ നമ്മളെ മുഖം കണ്ടാൽ തന്നെ അവർ അകത്തോട്ട് പോകുന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒത്തിരി ആ ഐസൊലേഷൻ ഇച്ചിരി ടഫായിരുന്നു. ഒറ്റപ്പെടൽ കാലയളവിൽ ശാരീരികവും മാനസികവുമായ പ്രതിസന്ധികളെ താങ്കൾ എങ്ങനെയാ നേരിട്ടത്? അത് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ തനിയെ ഇരിക്കുമ്പോൾ എന്റെ കയ്യിൽ വേദപുസ്തകം ഉണ്ടായിരുന്നു, വേദപുസ്തകമായിരുന്നു എന്റെ ആശ്വാസം. ഒരു ഫോണും ഉണ്ടായിരുന്നു കയ്യില്, സത്യം പറയുന്നത് ഫോണിൽ കൂടെ പേരൻസിനോടും എന്റെ ഹസ്ബൻഡിനോടും എന്റെ ഫാമിലിയോടൊക്കെ സംസാരിക്കുമെങ്കിലും ആ എന്തോ പറയുന്ന ഐസൊലേഷൻ, ആ ലോൺലിനെസ് ഒരു ഒരു വെളിയിൽ വരാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഈ വേദപുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പം എനിക്ക്, നമ്മൾ പണ്ട് എന്നും വേദപുസ്തകം വായിച്ചുകൊണ്ടിരുന്നവരാണെങ്കിലും ആ സമയങ്ങളിൽ നമ്മൾ തനിയെ ഇരിക്കുമ്പം ദൈവവും ഞാനും മാത്രമായിട്ടുള്ള കൂട്ടായ്മ എനിക്ക് പല സാഹചര്യങ്ങൾ, എപ്പോഴും ഇല്ലെങ്കിലും പല സാഹചര്യങ്ങൾ അനുഭവിക്കാൻ പറ്റി. കാരണം രാത്രിയെല്ലാം ഉറക്കമില്ല, പകുതി സമയം ഉറക്കമില്ലായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉറക്കമില്ലാത്ത സാഹചര്യം ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, വായിക്കും, ചിലപ്പോൾ സങ്കീർത്തനായിരിക്കും വായിക്കുന്നത്. പക്ഷെ അതിൽ കൂടെയും എന്നും വായിക്കുന്ന സങ്കീർത്തനാണ് ചില വേഴ്സസ് ഒക്കെ നമ്മളെ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ എനിക്ക് ഇടയായി. അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു. ഈ പൂർണ്ണമായിട്ടും രോഗശാന്തി കിട്ടി, ഞാൻ താങ്കളെ അഭിനന്ദിക്കുന്നു. ഈ രോഗശാന്തി കിട്ടാനുള്ള പ്രധാന കാരണം താങ്കളിൽ തന്നെയുള്ള നൈസർഗീയമായ മടങ്ങി വരാനുള്ള, പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള കഴിവാണോ, അതോ വൈദ്യശാസ്ത്രത്തിന്റെ സംഭാവനയാണോ?
ഇതില് ഏതാണ് കൂടുതൽ പ്രധാനം? വൈദ്യശാസ്ത്രത്തിന് സംഭാവന എന്ന് ഞാൻ അവരും എന്നെ ഒത്തിരി ഡോക്ടേഴ്സും ഒക്കെ എനിക്ക് മരുന്നൊക്കെ തന്നു, ഞാൻ അതിനെ ഒരിക്കലും നിഷേധിക്കുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും കർത്താവിന്റെ ദൈവത്തിന്റെ എന്തുവാ കരമാണ് പ്രവർത്തിച്ചത്. കാരണം 11 ദിവസം കൊണ്ട് തന്നെ പുറത്തു വന്ന കേസുകൾ വളരെ ഞാൻ കേട്ടിട്ടില്ല. ഞാനാണ് ആദ്യത്തെ കേസിൽ നിന്നാണ് പോകുന്നത് കേട്ടിടത്തോളം. അപ്പൊ അത് കർത്താവിന്റെ ഒരു കരമല്ലേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വചനം അയച്ച് അവൻ എന്നെ സൗഖ്യമാക്കി എന്ന് വിശ്വസിക്കുന്നു. മരുന്ന് കഴിച്ചു എല്ലാം ഉണ്ട്, പക്ഷെ ആ വചനമാണ് എന്നെ സൗഖ്യമാക്കി ബലപ്പെടുത്തിയത്. ശാരീരിക അസ്വാസ്ഥ്യങ്ങളും എല്ലാത്തിനും ദൈവം എന്നെ പിടിപ്പിച്ചു. അതുകൊണ്ട് ഞാൻ മഹത്വം ദൈവത്തിന് എന്നെ കൊടുക്കുന്നു. ഓക്കെ, ഈ കോവിഡ് ബാധ തുടങ്ങിയ പിന്നെ ചില നിരീശ്വരവാദികളൊക്കെ ദൈവത്തിന്റെ ഒരു പരാജയമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നെന്നുള്ള മട്ടിൽ പറഞ്ഞു കേട്ടു. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ദൈവത്തിന്റെ പരാജയം എന്ന് പറയാൻ ഞാൻ വരുന്നില്ല. കാരണം കർത്താവ് അറിയാതെ ഈ ലോകത്ത് ഒന്നുമില്ലല്ലോ. ദാനിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, He is the one who changes times and seasons. So everything is under his control. ദൈവം അറിയാതെ ഈ കൊറോണ വന്നിട്ടില്ല. ഇതെല്ലാം കർത്താവ് അറിയാതെ ഈ ഭൂമിയിൽ ഒന്നും തന്നെ നടക്കും. അതുകൊണ്ട് ഞാനത് ഒരിക്കലും സമ്മതിക്കുന്നില്ല. അനേകർക്ക് രോഗം വരുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരൊക്കെ വളരെ ആശ്വാസത്തോടെ ഇതിനെ നേരിടുന്നു, അവർക്ക് പെട്ടെന്ന് സൗഖ്യം ലഭിക്കുന്നു. അതിൽ നിന്ന് തീർച്ചയായിട്ടും ദൈവം തന്നെ ഇതിനകത്ത് ഇടപെടുകയും ഇതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ ഇന്റർവ്യൂ ശ്രദ്ധിക്കുന്നവരോട് എന്തെങ്കിലും പ്രത്യേകം പറയാനായിട്ടുണ്ടോ? കോവിഡ് വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ മരണത്തിന് ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സാധാരണ ഒരു ഇതുപോലെ തന്നെയാണ്. പക്ഷെ അതിവിടെ കടന്നു പോകുന്ന 2-3 ദിവസങ്ങൾ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമായിരിക്കും. നമ്മൾ മനസ്സ് പതറാതെ ദൈവത്തിൽ ആശ്രയിക്കുക, അതാ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളുടെ എന്തോ പറഞ്ഞ നമ്മുടെ വിൽപ്പവർ കൊണ്ടൊന്നല്ല നമ്മളിൽ നിന്ന് പുറത്തു വരുന്നതെല്ലാം. പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ചാണ്, എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുന്നത്, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചു. സമയമായപ്പോ ദൈവനെ പുറത്തു കൊണ്ടുവന്നു, അതുവരെ ക്ഷമയോടെ കാത്തിരുന്നു, കർത്താവിനെ തക്ക സമയത്ത് പുറത്തു കൊണ്ടുവന്നു. പിന്നെ നമ്മൾക്ക് തീർച്ചയായിട്ടും സമൂഹത്തിൽ നിന്നൊരു ഇതൊക്കെ ഉണ്ടാവും. കാരണം കോവിഡ് ആയതുകൊണ്ട് ഇപ്പോഴും സമൂഹം ഞങ്ങൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്കറിയാം, അത് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത് ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും കർത്താവാണ് അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ ഹീ ഈസ് അബവ് ഓൾ. ഓക്കെ, താങ്കളുടെ ഇന്റർവ്യൂ ഈ രോഗത്തിലൂടെ കടന്നു പോകുന്നവരും അല്ല രോഗഭീതിയോടെ കഴിയുന്നവർക്കും ഒക്കെ വളരെ ആശ്വാസം നൽകും. വളരെ നന്ദി, ദൈവം സഹായിക്കും. താങ്ക് യു.